എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കൊഴുപ്പ കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. കൊഴുപ്പ കണ്ടിട്ടുണ്ടോ എല്ലാവരും? പറമ്പിലൊക്കെയുള്ള കൊഴുപ്പയാണ്. ഇവിടെ അമ്മയൊക്കെ പണ്ടേ ഉപയോഗിച്ച് കണ്ടാണ് കഴിച്ചേക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. തേങ്ങയൊക്കെ ഇട്ട് തോരൻ ഉണ്ടാക്കിയാൽ നല്ല രുചിയാണ്. നമുക്കിതുകൊണ്ടൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. അടുത്തതായി നമുക്ക് കൊഴുപ്പ ചീരകൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കണ്ടോ, ഇങ്ങനെ ചെറുതാക്കി നമ്മൾ ചീരൊക്കെ കഴിയില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്, ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അടുത്തതായി നമ്മുടെ കൊഴുപ്പ തോരൻ വെക്കാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2-3 തണ്ട് കറിവേപ്പില, പച്ചമുളക് ഒരു 3 എടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ മുളക് കൂടി നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, പിന്നെ 2-3 ഉള്ളി, ചെറിയുള്ളി, ഇവയെല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം. നമ്മുടെ തേങ്ങ ഇപ്പോൾ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കാം. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിന് ഒരു 2-3 സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇനി അതൊന്ന് ചൂടാവട്ടെ. അതിലോട്ട് 1 സ്പൂൺ കടുകിട്ട് നമുക്കൊന്ന് പൊട്ടിക്കാം. കടുകിട്ടിട്ടുണ്ട്, പൊട്ടട്ടെ കേട്ടോ. നമ്മുടെ കടുക് പൊട്ടി തുടങ്ങി. ഇനി പൊട്ടിയൊന്ന് കഴിയട്ടെ. അതിലോട്ട് നമ്മൾ ഞാനിവിടെ കുറച്ച് 2-3 ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇത് അതിലോട്ട് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നമ്മുടെ ഉള്ളിയും കടുകും വേപ്പിലയും എല്ലാം മൊരിയുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം എൻ്റെ കയ്യിലില്ല, അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം പോലെ മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതിലോട്ട് നമുക്ക് ആ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കൊഴുപ്പ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഉള്ളിയും വേപ്പിലയും എല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കൊഴുപ്പച്ചീര ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. ഇതിലൊന്ന് കുറച്ച് നേരം ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. ആവശ്യത്തിന് ഉപ്പിടണം. ഈ സമയത്ത് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. 5 മിനിറ്റ് നമ്മുടെ തോരൻ ആവി കയറാനായി വെച്ചിട്ടുണ്ടായി. സിമ്മിലായിരുന്നു വെച്ചത്. നമ്മുടെ തോരൻ ഇപ്പോൾ ഒന്ന് നന്നായി വാടിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിൻ്റെ നടുക്കോട്ട് നിന്ന് ഇട്ട് അതും കൂടി എന്നിട്ട് ആവിയേറ്റിയെടുക്കാം. തേങ്ങ ഇതിൻ്റെ നടുക്കോട്ട് ഇടുകയാണ്. ഇതിനൊന്ന് എല്ലാം കൂടി ഒന്ന് അടച്ചു വെച്ച് 5 മിനിറ്റ് ആവിയേറ്റാം. 5 മിനിറ്റ് കഴിഞ്ഞു. ദേ നമ്മുടെ തോരൻ ഇപ്പോൾ റെഡിയായി. കേട്ടോ, ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം കൊഴുപ്പ് ഉപയോഗിച്ചിട്ട് കേട്ടോ.